കഴിഞ്ഞ തവണ 19 സീറ്റിലും LDF പരാജയപ്പെട്ടപ്പോൾ ഏക വിജയം നേടി ആലപ്പുഴ വെട്ടിപ്പിടിച്ച AM ആരിഫിനെ പറ്റി അന്ന് സോഷ്യൽ മീഡിയയിൽ ഇടത് ക്യാമ്പ് വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: കനലൊരു തരിമതി. അതെ, കനലൊരു തരിമതി. ആ തരിയായിരുന്നു ലോക്സഭയിൽ വെട്ടിത്തിളങ്ങിയത്. ആ കനൽ അണയാതിരിക്കാൻ അഭിമാന പോരാട്ടത്തിലാണ് ഇത്തവണയും ആലപ്പുഴയിൽ LDF പോരാളി AM ആരിഫ്. സീറ്റ് തിരിച്ചു പിടിക്കാനായി കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ തേടുന്ന കോൺഗ്രസ്, 2 തവണ ആലപ്പുഴയിൽ നിന്ന് വിജയിച്ച മുൻ കേന്ദ്രമന്ത്രിയും സംഘടനാ ചുമതലയുള്ള AICC ജനറൽ സെക്രട്ടറിയുമായ KC വേണുഗോപാലിനെ തന്നെ കളത്തിലിറക്കുന്നുവെന്നാണ് ഒടുവിൽ കേൾക്കുന്ന റിപ്പോർട്ട്. വേണുഗോപാലിന് മത്സരിക്കാൻ തീരെ താല്പര്യമില്ല. അദ്ദേഹത്തെ വലിച്ചിഴച്ച് കൊണ്ടുവരിക, തോറ്റാൽ രാഷ്ട്രീയ ഭാവി തന്നെ തുലാത്രാസിലാകുന്ന നിലയിലാണ്. ആ സാഹചര്യത്തിലാണ് പാവം വേണുഗോപാൽ മത്സരിക്കാനെത്തുന്നത്. അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. ഐക്യ കേരള രൂപീകരണത്തിന് മുമ്പ് തിരുക്കൊച്ചിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ PT പുന്നൂസ് ആയിരുന്നു ആലപ്പുഴയുടെ പാർലമെൻ്റ് അംഗം. 1956 സംസ്ഥാന രൂപീകരണത്തെ തുടർന്ന് മണ്ഡലം അമ്പലപ്പുഴയായി. 57 PT പുന്നൂസും 62 PK വാസുദേവൻ നായരും 67 സുശീല ഗോപാലിനും ഇടതുപക്ഷ MPമാരായി. RSPയുടെ K ബാലകൃഷ്ണനായിരുന്നു 1971 ജയിച്ചത്. അമ്പലപ്പുഴ എന്ന പേര് മാറി ആലപ്പുഴ മണ്ഡലമായതിനു ശേഷം 1977 മുതൽ 2019 വരെ നടന്ന 12 തെരഞ്ഞെടുപ്പുകളിൽ 8 വലതുപക്ഷത്തിനൊപ്പമായിരുന്നു വിജയം. 1977 VM സുധീരൻ വിജയിച്ചപ്പോൾ 1980 സുശീല ഗോപാലൻ തിരിച്ചു പിടിച്ചു. വീണ്ടും 84 and 89 കോൺഗ്രസിൻ്റെ വക്കം പുരുഷോത്തമൻ വിജയക്കൊടി നാട്ടിയെങ്കിലും 91 TJ ആഞ്ചലോസിലൂടെ CPM മണ്ഡലം തിരിച്ചു പിടിച്ചു. 96 മുതൽ 99 വരെ VM സുധീരൻ വീണ്ടും ഇവിടെ നിന്ന് ലോക്സഭയിലെത്തി. അന്ന് 3 പ്രാവശ്യമാണ് സുധീരൻ വിജയിച്ചത്. 96 ലോക്സഭ 1.5 വർഷത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. 98 AB വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള 12 ലോക്സഭയും 413 ദിവസം പിരിച്ചുവിട്ടതോടെയാണ് 1999 3 തെരഞ്ഞെടുപ്പുകൾ വേണ്ടി വന്നത്. ഈ 3 പ്രാവശ്യവും സുധീരൻ തന്നെയാണ് വിജയിച്ചത്. 2004 അട്ടിമറി വിജയത്തിലൂടെ ഡോക്ടർ KS മനോജ് ആലപ്പുഴയെ ഇടതുവളയത്തിലെത്തിച്ചു. പക്ഷേ 2009 and 2014 കോൺഗ്രസിലെ KC വേണുഗോപാലിനൊപ്പമായിരുന്നു വിജയം. 2019 ഷാനിമോൾ ഉസ്മാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായെങ്കിലും ആരിഫിനോട് പരാജയപ്പെട്ടു. സ്വന്തം മണ്ഡലമായ അരൂർ അടക്കം 5 നിയമസഭാ മണ്ഡലങ്ങളിലും ഷാനിമോൾക്ക് പിന്നിൽ പോയ ആരിഫ് ചേർത്തല, കായംകുളം മണ്ഡലങ്ങളിലെ മികച്ച പ്രകടനത്തിലാണ് വിജയം കൈവരിച്ചത്. ഇത്തവണ ആരിഫിൻ്റെ ലോക്സഭയിലെ പ്രകടനം കൊണ്ടും മണ്ഡലത്തിലെ വികസനം കൊണ്ടും മാത്രം വിജയക്കൊടി പാറിക്കും. ഇത്തവണ ആരിഫിൻ്റെ മുന്നിൽ KC വേണുഗോപാൽ മുട്ടുകുത്തും.